ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എ സ്ട്രീംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന ഒരു എക്സ്പെരിമെൻറ്റിനെ കുറിച്ചാണ്. മറ്റൊന്നും നമ്മളെ എയർ ഗണ്ണിൻ്റെ ഒക്കെ പോലെ ഒരു സിസ്റ്റമാണ്. പക്ഷേ ഗണ്ണും ഇതൊന്നല്ല, നമ്മുടെ സാധാ ഒരു പേനയുടെ ഓടിയും പിന്നെ ട്യൂബും പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കുരുമുളകുമാണ്. ഇതിലിട്ട് നമുക്ക് എയർ ഗണ്ണിൻ്റെ അതേപോലെ നല്ല പ്രഷറിൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നമ്മളിത് എങ്ങനെ ഇതിൻ്റെ സിസ്റ്റം ഒന്ന് നോക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതിൻ്റെ 2 കുരുമുളകും പിന്നെ ഇതൊരു ട്യൂബും പിന്നെ ഒരു പേനിൻ്റെ ഓടയാണ്. ഞാൻ ഉപയോഗിക്കുന്ന ടിക്നോട്ടിക് എന്ന് പറഞ്ഞ പേനയുടെ ഓടയാണ്. അപ്പോൾ അത്യാവശ്യം ഓടകളൊക്കെ പറ്റും. ചിലതിൻ്റെ ഇവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും, അത് നിങ്ങൾ നോക്കിയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാ ഈ കുരുമുളക് എടുത്തിട്ട് ഒന്ന് ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചിക്കണു, ഈ അറ്റത്ത് വെച്ചിക്കണു. ഇനി ഒന്നിതാ ഇതിലാണ്ട് അമർത്തി കൊടുക്കണം. എന്നിട്ട് ഈ ട്യൂബിൻ്റെ ഇതുകൊണ്ട് നമ്മൾ പ്രഷർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പോൾ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യാണ്. ഇതാ അതിനായിട്ട് നമ്മൾ ഈ അറ്റത്ത് കൊടുന്ന് വെച്ചിക്കണു. ഇനി ഇതാ ഒന്നും കൂടി നമ്മൾ ഇതൊക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിനി ട്യൂബ് കൊണ്ട് നമ്മൾ നല്ല പ്രഷർ കൊടുക്കണം. അപ്പോൾ കണ്ടോ, അപ്പോൾ സംഭവം പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോന്നറിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഒന്നും കൂടി വെച്ചിട്ട് ഒന്ന് ഈ അറ്റത്തും കൊടുന്ന് വെച്ചുകൊണ്ട് ട്യൂബ് കൊണ്ട് ഉന്തിയിട്ട് ഇനി നമ്മളിവിടെ അടുത്തത് ഇതൊക്കെ പ്രഷർ ചെയ്യുന്നുണ്ട്. ഇതാ അപ്പോൾ കണ്ടോ, സംഭവം പോയിട്ടുണ്ട്. നിങ്ങൾ കണ്ടോന്നറിയില്ല, നമുക്ക് ശരിക്കും കാട്ടിത്തരാം. കണ്ടോ, അപ്പോൾ നമ്മളിനി തരുന്ന നേരം നമ്മൾ ഇതിൻ്റെ ഷോർട്ട്സ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മരത്തുമ്പോൾ കൊള്ളണൊരു വീഡിയോ നമുക്ക് നോക്കി നോക്കാം. മരത്ത് നോക്കി നോക്കാം. ഉണ്ടോ, കൊണ്ടൊക്കെ ചെയ്തിരിക്കണോ, ഇവിടെ കൊണ്ടുവെക്കണോ. എനിക്കിവിടെ ഒരു പാട് കണ്ണാണ്, കണ്ണില്ലേ വെള്ള നനവാണ്, അതാണ് കൊണ്ടത്. അപ്പോൾ വീഡിയോ അതിൻ്റെ ചെയ്യാണ്. നിങ്ങളിപ്പോൾ കണ്ടു എന്ന് കരുതണു. അപ്പോൾ നമ്മൾ ഈ സാധനം കൊണ്ട് നമ്മൾ ചെയ്തില്ലേ, അത് തന്നെ സെയിം തന്നെ അപ്പോൾ കണ്ടില്ല. இந்த വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും എനേബിൾ ചെയ്തിടുക. എന്നാലേ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മളിനി വീഡിയോ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെയും എല്ലാവർക്കും ഗുഡ് ബൈ.